Welcome to a new video lecture on stresses acting on a beam. அப்ப நம்ம കഴിഞ്ഞ வீடியோ லெக்சர்ல ஆல்ரெடி நம்ம in general stresses acting on a beam നോക്കി அதுவே stresses acting on beam നെ കുറിച്ച് പഠിക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു വെച്ചാൽ അതിനെ അതിൽ ഒരു ലോഡ് ആക്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന സ്ട്രെസ്സിനെ രണ്ടായിട്ട് തിരിച്ചു അല്ലേ ഒന്ന് ബെൻഡിംഗ് സ്ട്രെസ്സിന്റെ കേസ് മാത്രം എടുത്തു प्योर बेंडिंग केस आदमी पढ़ी अलग बेंडिंग स्ट्रेस इक्वेशन ना डेराइव एंड इट इज कॉल्ड फ्लक्चरल फॉर्मुला अब बेस स्ट्रेस वेरिएशन एन नोकी नाउ ओके अड़ता पोर्शन वराम विच इज शियर स्ट्रेसेस इन बीम्स ओके बेंडिंग स्ट्रेस कहूँ इन शियर स्ट्रेस आक्ट केसेस नमुक नोक ओके नाउ ഓക്കേ അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ചൊരു ബേസിക് കാര്യങ്ങൾ കൂടെ ഒന്ന് റെഡി ആക്കിയിട്ട് അതിലേക്ക് പോകാം ഓക്കേ സോ ഹിയർ വി വിൽ ബി ഡിറൈവിംഗ് എൻ എക്സ്പ്രഷൻ ഫോർ ദ ഷിയർ സ്ട്രെസ് ഇൻ ബീംസ് ഓക്കേ സോ അലോങ് ദ ക്രോസ് സെക്ഷൻ ഷിയർ സ്ട്രെസ്സിന്റെ വേരിയേഷൻ എങ്ങനെയാണ് ഉണ്ടാവുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം ഓക്കേ നൗ ബിഫോർ ഗോയിങ് ടു ദ ടോപ്പിക് ലെറ്റ് അസ് കൺസിഡർ എ സിംപ്ലി സപ്പോർട്ടഡ് ബീം ഓക്കേ ഒരു സിംപ്ലി സപ്പോർട്ടഡ് ബീം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓക്കേ കൺസിഡർ എ സിംപ്ലി സപ്പോർട്ടഡ് ബീം with a point load acting at the center okay with a point load p acting at the center ee oru case le shear force diagram nammal plot cheyanengil nammal already plot cheyidiyana your shear force diagram edanadi idu pole undam right so you have a finite negative value negative shear force positive shear force value right idinte oru bending moment diagram njan plot cheyanengil okay idinte oru bending moment njan plot cheyanengil idu pole undam idinte oru bending moment right now so bending moment ഇവിടെയുള്ള ഈ ഒരു പോയിന്റിലെ bending moment അല്ല തൊട്ടടുത്ത പോയിന്റിൽ വരുന്നത് അല്ലേ there is an increase in the bending moment up to the center portion okay ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു വെച്ചാൽ ഞാൻ ഇതിന്റെ ഒരു ചെറിയൊരു സ്ലൈഡ് പോർഷൻ ഞാൻ സെലക്ട് ചെയ്ത് എടുക്കാനാണ് for let me cut this into two portions aa and bb ഒരു ചെറിയൊരു സ്ലൈഡ് പോർഷൻ എടുക്കാനാണ് അത് ഞാൻ ഇവിടെന്നല്ല കുറച്ച് ഇപ്പുറത്തെ ഞാൻ അങ്ങ് കട്ട് ചെയ്ത് എടുക്കാനാണ് okay to analyze this one okay now we'll go detail ആയിട്ട് പഠിക്കാം ഈ ഒരു കേസിൽ അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു സ്ലൈഡ് സെക്ഷൻ എടുക്കണം okay now ഞാൻ അങ്ങനെ ഒരു സ്ലൈഡ് സെക്ഷൻ എടുക്കുമ്പോൾ bending moment ഡയഗ്രത്തിൽ ഞാൻ ഇതേ സ്ലൈഡ് സെക്ഷൻ എടുക്കാനെങ്കിൽ see ഇതുപോലെ ഉണ്ടാവും this is your aa and this portion is your bb okay so എന്ന് വെച്ചാൽ ഈ aa സെക്ഷനിൽ ആക്ട് ചെയ്യുന്ന മൊമെന്റ് എന്ന് പറയുന്നത് aa എന്നുള്ള സെക്ഷനിൽ ആക്ട് ചെയ്യുന്ന മൊമെന്റ് is m the value of the moment is m but b nulla portion la act cheyna moment namukaram m alla m na gaane korchu or slightly higher value aanu alle so that let that be m plus dm some slight increase in m okay so with this basic understanding namukini idine diagram ilekku povam okay appo njan ee oru cheriya oru portion ee oru cheriya portion ne cut cheyid edukkana aa cut cheyatha section ne separate aayittu ivada vekkana and it looks something like this okay ee oru cheriya portion njan eduthirund and at aa section as I said endana aa section la act cheyna moment is m and bb nulla section la act cheyna moment is m plus delta m there is a slight increase alle adana diagram thil okay manasilavum alle a slight increase in m okay so adile aa oru section yan correct aayittu yan ing cut cheyid edukkana okay aa bb nulla section aanu nammal consider cheyyane along from this whole section and here let the length of this section be delta x okay let this ab a to b distance be delta x okay and let the thickness of this section namukku ivide idinte agathu oru cheriya oru section namukku consider cheyyam namukku analyze cheyyanannu vendittu idile oru cheriya oru fiber namukku select cheyyadukkam let the fiber be cd okay cheriya of a thickness delta y and this let the fiber be at a distance y from the neutral axis okay idu neutral axis aanu neutral axis nare distance y delta y nalla thickness ulla oru strip consider cheyyana let the width of this section be b and maximum idu yt enna represent cheyittundu right ओके इधर कंडीशन नाम कहूं अलोंग द क्रॉस सेक्शन स्ट्रेस व्हेन वाई चेंजेस इधर शियर स्ट्रेस एंगने वेरी नाम कहूर एक्सप्रेशन कहके सो ना कई स्टैंडर्ड इक्वेशन बेंडिंग स्ट्रेस इक्वेशन अलू ओके नमुक नोक सो बेस्ड ऑन बेंडिंग मोमेंट याद ओके अब bending moment acting at this section AA okay see ivide ivide undavuna ee bending moment difference alle ivide oru cheriya oru difference in bending moment undalle see that is actually the shear force okay that is balanced by this shear force alle appo namukku nokkam enganeyanu vera nokkam mathematically namukku cheythu nokkam so ivide bending moment acting at the left section or AA section nokkam bending moment acting over the section AA
ഓക്കെ ബെൻഡിങ് മൂവ്മെന്റ് ഇസ് ഈക്വൽ ടു എന്ത് വരും നമുക്കറിയാം ബെൻഡിങ് മൂവ്മെന്റ് സ്റ്റാൻഡേർഡ് ഇക്വേഷൻ അറ്റ് സം ഡിസ്റ്റൻസ് വൈ കാണണമെങ്കിൽ ഇറ്റ് ഇസ് നത്തിങ് ബട്ട് എം വൈ സോറി ബെൻഡിങ് മൂവ്മെന്റ് അല്ല ബെൻഡിങ് സ്ട്രെസ് റൈറ്റ് ബെൻഡിങ് സ്ട്രെസ് ഇറ്റ് ഇസ് നത്തിങ് ബട്ട് ബെൻഡിങ് സ്ട്രെസ് സിഗ്മ ഇസ് ഈക്വൽ ടു എം ബൈ ഐ ഇൻ ടു വൈ ഇസ് ദ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ റൈറ്റ് സോ ബെൻഡിങ് bending stress acting at the section AA which is at a distance y okay and section AA nalla section AA ile ee CD nanna cheriya section alle njan ee consider cheyade CD nu parayna elemental fiber la act cheyna stress aanu kaanunnu alle bending stress acting over the section AA on the elemental section CD okay ee CD nu parna section de left side la act cheyna stress aanu nammal kandathunnathu so that is m by I into y okay now similarly the bending stress okay bending stress acting over the section bb allengil namukku enna arya or left side of bending stress acting at the left side of fiber cd okay cd inde right side la act cheyna bending stress okay namukku arya right side la act cheyna bending moment is m plus delta m ആണ് അല്ലേ slight increase in m divided by I into y same distance തന്നെയാണ് therefore the bending stress acting over the section bb എന്ന് പറയുമ്പോൾ bb എന്നുള്ള സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് എന്ത് വരും it is m plus delta m divided by I into y right that is a bending stress okay see നമുക്ക് ഈ bending stress നമുക്ക് ഒരിക്കലും അതിനെ ഒരു സ്ട്രെസ് ബേസ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ റിസോൾവ് ചെയ്യാനൊന്നും പറ്റില്ല അപ്പോൾ നമുക്ക് ഇതിനെ ഫോഴ്സിന്റെ ടേംസിലേക്ക് മാറ്റണം okay അപ്പോൾ നമുക്ക് നോക്കാം therefore anganaanengil the force acting at the left section anganaanengil force acting along the left side of section cd okay f is equal to let it be df okay small force alone right cheriya section aayathondane so df is equal to m by I into y into endana cross sectional area endana cross sectional area idana ende cross sectional area vera right cross sectional area is b into delta y is the cross sectional area okay so that will give you the force stress into area now similarly let it be df1 okay similarly force acting along the right side of the section okay right side of section cd edukanengil again df2 is equal to endu varum moment the value maarum ee second case aanu endanu m plus delta m by I into y cross section area same aanu b delta y right so that is the area so angana anengil so ivda avuk kittunathu m by I ആണ് ലെഫ്റ്റ് സൈഡിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് m by I into y into b dy is the left side ആക്ട് ചെയ്യുന്ന ഫോഴ്സ് വരുന്നത് ഓക്കേ ഇവിടെ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് നേരെ മറിച്ച് റൈറ്റ് സൈഡിൽ നിന്ന് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് നമുക്ക് നോക്കുമ്പോൾ m by I ഒരു m plus delta m വാല്യൂ അധികം വരുന്നുണ്ട് അല്ലേ സോ ദാറ്റ് മീൻസ് ഇതിന്റെ അകത്ത് ഒരു അൺബാലൻസ്ഡ് ഫോഴ്സ് ഉണ്ട് അല്ലേ സീ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് നമ്പർ ഓഫ് സ്കെയിൽ നമ്മൾ ഒരു സ്കെയിലിൽ എക്സ്പെരിമെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ നമ്പർ ഓഫ് സ്കെയിൽസ് നമ്മൾ അട്ടിക്ക് വെച്ചിട്ട് മുകളിൽ നിന്ന് ഒരു ലോഡ് കൊടുക്കുകയാണെങ്കിൽ അത് സ്ലൈഡ് ചെയ്ത് പോകുന്ന കാണാം അല്ലേ സ്ലൈഡ് ചെയ്ത് പോകുന്ന എന്തുകൊണ്ടാണ് അവിടെ ഷിയർ ഫോഴ്സ് ഉള്ളതുകൊണ്ടാണ് അത് റെസിസ്റ്റിംഗ് ഫോഴ്സ് അതിന് നടക്കില്ല എങ്കിൽ സ്കെയിലുകളൊക്കെ അല്ലെങ്കിൽ റൂളേഴ്സ് കംപ്ലീറ്റ് സ്ലൈഡ് ചെയ്ത് തെന്നി അങ്ങ് വീഴും അല്ലേ അത് സംഭവിക്കുന്നതുകൊണ്ട് അവിടെ ഒരു ഷിയറിംഗ് ഫോഴ്സ് ഒരു റിസൾട്ടന്റ് ഫോഴ്സ് അവിടെ ഉണ്ടാകുന്നുണ്ടാ ബെൻഡിങ് മൊമെന്റിന്റെ വേരിയേഷൻ കാരണം തന്നെ അതിൽ നിന്നുണ്ട് അതിലൊരു ഷിയറിംഗ് ഫോഴ്സ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് ഈ ഷിയറിംഗ് ഫോഴ്സ് കൊണ്ടാണ് അവിടെ സ്ലൈഡ് ചെയ്ത് പോകുന്നത് കാരണം നമ്മൾ നമ്പർ ഓഫ് റൂളേഴ്സ് അടുക്കി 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 വെക്കുന്ന സമയത്ത് തമ്മിൽ അതിന്റെ തമ്മിൽ ഒരു ബോണ്ടേജ് ഒന്നും ഇല്ല അങ്ങനെ ആകുമ്പോൾ അത് സ്ലൈഡ് ചെയ്ത് പോകും അല്ലേ ഓക്കെ അങ്ങനെയാണെങ്കിൽ therefore so comparing these two let this be my first equation second equation so comparing 1 and 2 comparing 1 and 2 എനിക്ക് ഇങ്ങനെ പറയാം the unbalanced force okay unbalanced force is equal to unbalanced force on the right side of the element right elemental area is equal to or unbalanced force is equal to namukku ingane parayam it is equal to endana 2 minus 1 alla 2 minus 1 solve cheyyanal ingane kittum delta m by I into y into p dy is the unbalanced force right ഇവിടെയുള്ള റിസൾട്ടന്റ് അൺബാലൻസ്ഡ് ഫോഴ്സ് ഇസ് ഈക്വൽ ടു ഡെൽറ്റ എം ബൈ ഐ ഇൻറ്റു വൈ ഇൻറ്റു ബി ഇൻറ്റു ഡി വൈ വിച്ച് ഇസ് എ സ്ട്രെയിറ്റ് ലൈൻ റൈറ്റ്
സോ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ദർ ഇസ് എൻ അൺബാലൻസ്ഡ് ഫോഴ്സ്, റൈറ്റ്? സി ദിസ് ഇസ് ദ കേസ്, റൈറ്റ്? ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ഇവിടെ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എം ബൈ ഐ ഇൻറ്റു വൈ ഇൻറ്റു ഡി വൈ, ഇതാണ് റൈറ്റ് സൈഡിൽ നിന്ന് ആക്ട് ചെയ്യുന്ന ഫോഴ്സ്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ദർ ഇസ് എൻ ഇൻക്രീസ്ഡ് ഫോഴ്സ് എന്ന് വെച്ചാൽ യുവർ ഫൈനൽ റിസൾട്ടന്റ് അൺബാലൻസ്ഡ് ഫോഴ്സ് ഈസ് ഡെൽറ്റ എം ബൈ ഐ ഇൻറ്റു വൈ ഇൻറ്റു ബി ഡി വൈ ഇസ് എ അൺബാലൻസ്ഡ് ഫോഴ്സ് ആക്ടിങ് ഇൻ ദാറ്റ് പെർട്ടിക്കുലർ ഡയറക്ഷൻ, റൈറ്റ്? ഇനി ഈ അൺബാലൻസ്ഡ് ഫോഴ്സിനെ ബാലൻസ് ചെയ്യുന്ന, ഇപ്പം ഞാൻ പറഞ്ഞു നമ്മൾ നമ്പർ ഓഫ് സ്കെയിൽസിനെ അല്ലെങ്കിൽ റൂളേഴ്സിനെ അടുക്കി അടുക്കി വെച്ചിട്ട് മുകളിൽ നിന്ന് ലോഡ് കൊടുക്കുകയാണെങ്കിൽ തെന്നിപ്പോകുന്ന കാണാം അല്ലെ. ഇനി നേരെ മറിച്ച് നമ്മൾ അതിനൊരു ഗ്ലൂ വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ലെയേഴ്സിനെ അങ്ങ് അത് നല്ല അതിനെ ഗ്ലൂ ചെയ്ത് വെക്കുകയാണെങ്കിൽ അഗെയിൻ വി ആർ അപ്ലൈയിങ് ലോഡ്. അങ്ങനത്തെ കേസിന് എന്ത് സംഭവിക്കും? പിന്നീട് പെട്ടെന്ന് അങ്ങ് സ്ലൈഡ് ചെയ്ത് പോകില്ല, ബിക്കോസ് ദർ ഇസ് എ റെസിസ്റ്റൻസ് ഓഫ് ദിസ് ഗ്ലൂ അല്ലെ. അപ്പൊ സിമിലർലി ഒരു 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 ഫുൾ മെറ്റീരിയൽ നമ്മൾ കൺസിഡർ ചെയ്യണമെങ്കിൽ ഡ്യൂ ടു സം ബോണ്ടേജ് ആൻഡ് ഓൾ അതിൽ എന്തുണ്ടാവും? ദർ ഇസ് എ അതിന്റെ ഒരു റെസിസ്റ്റീവ് ഫോഴ്സ് അവിടെ ആക്ട് ചെയ്യും, അല്ലെങ്കിൽ ഒരു റെസിസ്റ്റീവ് സ്ട്രെസ് അവിടെ ആക്ട് ചെയ്യും, റൈറ്റ്? സോ ടു പ്രിവെന്റ് ദിസ് ഫ്രം സ്ലൈഡിങ് ദർ ഇസ് എ സ്ട്രെസ്, ലെറ്റ് ദ സ്ട്രെസ് വാല്യൂ ബി ടോ. ഓക്കെ, ക്യൂ അല്ല, നമുക്ക് ടോ എന്ന് റെപ്രസെന്റ് ചെയ്യാം. ഓക്കെ, നൗ സോ വി ഹാവ് സീൻ ദാറ്റ് പ്രീവിയസ് സ്റ്റെപ്പിൽ നമ്മൾ കണ്ടു ദ അൺബാലൻസ്ഡ് ഫോഴ്സ് ഇസ് ഈക്വൽ ടു ഡെൽറ്റ എം ബൈ ഐ ഇൻറ്റു വൈ ബി ഡി വൈ. സോ ദിസ് അൺബാലൻസ്ഡ് ഫോഴ്സ് എവിടെയാണ് ഉണ്ടാവുന്നത്? ഈ ഒരു സിംഗിൾ ഫൈബറിന്റെ മുകളിൽ ഉണ്ടാവുന്ന അൺബാലൻസ്ഡ് ഫോഴ്സ് ആണ് അല്ലെ. അങ്ങനെയാണെങ്കിൽ ടോട്ട് സി ഇവിടെ പിന്നെ അൺബാലൻസ്ഡ് ഫോഴ്സ് എവിടെ നിന്ന് തൊട്ട് വരണം? സി ഇവിടെ ഒരു ചെറിയൊരു ഫൈബറിന്റെ മുകളിൽ വരുന്ന അൺബാലൻസ്ഡ് ഫോഴ്സ് നമ്മൾ എടുത്തത്. സി ത്രൂ ഔട്ട് ദിസ് ക്രോസ് സെക്ഷൻ ഈ കംപ്ലീറ്റ് ഏരിയ അല്ലെങ്കിൽ ഇത്രയും മെറ്റീരിയൽ ഇതിന്റെ മുകളിൽ ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട്, അത് അവിടെ ഒരു റെസിസ്റ്റീവ് ഫോഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുവർ ടോട്ടൽ അൺബാലൻസ്ഡ് ഫോഴ്സ്, ഓക്കെ, ദ ടോട്ടൽ അൺബാലൻസ്ഡ് ഫോഴ്സ് is equal to integral y to y1 dm by I into y into b d by will give you the total unbalanced force, right? Okay, now ഇത് നമുക്കൊന്ന് റെഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിങ്ങനെ എഴുതാം. സോ ദാറ്റ് ഇസ് ഇന്റഗ്രൽ നമുക്ക് ഡെൽറ്റ സോറി ഡെൽറ്റ എം ബൈ ഐ ഇൻറ്റു ഇന്റഗ്രൽ വൈ ടു വൈ വൺ വൈ ഇൻറ്റു ബി ഡി വൈ വൈ ഇൻറ്റു ബി ഡി വൈ വൈ ബി ഡി വൈ. ഓക്കെ, റൈറ്റ്. നൗ സി നൗ ലെറ്റ് സപ്പോസ് ഇതിനെ പ്രിവെന്റ് ചെയ്യുന്ന സ്ട്രെസ് ലെറ്റ് ദറ്റ് സ്ട്രെസ് വിട്ടോ. ഓക്കെ, ഇത് പ്രിവെന്റ് ചെയ്യുന്ന ഈ റിസൾട്ടന്റ് ഫോഴ്സിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇവിടെ ആക്ട് ചെയ്യുന്ന സ്ട്രെസ് ലെറ്റ് ദ സ്ട്രെസ് ബി ലെറ്റ് ദ പ്രിവെന്റീവ് സ്ട്രെസ് ലെറ്റ് ദ പ്രിവെന്റീവ് ഷിയർ സ്ട്രെസ് ബി ടോ. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ ദിസ് ഷിയർ സ്ട്രെസ് ഇസ് ആക്ടിങ് ഇൻ ദിസ് ഏരിയ അല്ലെ, ഇതാണ് എന്റെ ഏരിയ, ഇറ്റ് ഇസ് ആക്ടിങ് ഇൻ ദിസ് ഏരിയ, എന്റെ അത് ആക്ട് ചെയ്യുന്ന ഏരിയ ഇതാണ്. ഓക്കെ, സോ ദിസ് ഇസ് എ വിഡ്ത് ആൻഡ് ദാറ്റ് അതർ വൺ ഇസ് ദ ഹൈറ്റ്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും യുവർ ഷിയർ സ്ട്രെസ് ഇസ് ഈക്വൽ ടു യുവർ ഷിയർ സോറി ദ ഷിയറിംഗ് ഫോഴ്സ്. സോ ദിസ് ഇസ് ദ ഫോഴ്സ്, ഇത് റിസൾട്ടന്റ് ഫോഴ്സ് ആണ്. ഇക്വേറ്റ് ചെയ്യണമെങ്കിൽ യു ഹാവ് ടു ഫൈൻഡ് ദ ഫോഴ്സ്. സോ നമുക്കിങ്ങനെ പറയാം ദ റെസിസ്റ്റിംഗ് ഫോഴ്സ് ഡ്യൂ ടു ദ ഷിയർ സ്ട്രെസ്. ഓക്കെ, റെസിസ്റ്റിംഗ് ഫോഴ്സ് ഡ്യൂ ടു ദ ഷിയർ സ്ട്രെസ് ഇസ് ഈക്വൽ ടു ടോ ഇൻറ്റു ബി ഇൻറ്റു ഡെൽറ്റ എക്സ്, റൈറ്റ്? സോ ഇത് ക്ലിയർ ആവട്ടെ, നമുക്ക് ഈ ഒരു ഫിഗർ നോക്കാം. സി ലെങ്ത് ഓഫ് ദിസ് വൺ ഇസ് ഡെൽറ്റ എക്സ്, വിഡ്ത് ഇസ് ബി അല്ലെ. ആ ഏരിയ ആണ് നമ്മളിവിടെ എടുക്കുന്നത്, ഇതിന്റെ സർഫസിന്റെ ഏരിയ ആണ് നമ്മൾ എടുക്കുന്നത്, കാരണം your shear stress is acting along the surface, okay, b into delta x. Okay, so you can equate these two. Let the equation number be 3 and 4. Okay, you can equate this equation 3 and 4. So equating 3 and 4, your tau into b dx is equal to delta m by I into integral y to y1 y b dy, right? Or okay, ingane parayam, so this is equal to delta m by I into integral y to y1 b dy is nothing but a into area into y bar, right? A into y bar. Or this is equal to tau into b dx. Okay, onnu rearrange cheyanengil
Your shear stress tau is equal to delta m by delta x. Delta m by delta x into a y bar divided by b into i എന്ന് പറയാം. ഓക്കെ, സോ നമുക്കറിയാം നമ്മൾ ഷിയർ ഫോഴ്സ് ഡയഗ്രത്തിന്റെ കേസ് നമ്മൾ ഇതൊരു കാര്യം ഈ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. ഡി എം ബൈ ഡി എക്സ് റൈറ്റ്, സ്ലോപ്പ് ഓഫ് ബെൻഡിങ് മൊമെന്റ് ഡയഗ്രാം ഇസ് നത്തിങ് ബട്ട് ഷിയർ ഫോഴ്സ് റൈറ്റ്, ഇസ് നത്തിങ് ബട്ട് ഷിയർ ഫോഴ്സ് റൈറ്റ്. സോ ഓൺ സബ്സ്റ്റിറ്റ്യൂട്ടിംഗ് വിൽ ഗെറ്റ് ടോ ഇസ് ഈക്വൽ ടു ഷിയർ ഫോഴ്സ് എഫ് എ വൈ ബാർ ഡിവൈഡഡ് ബൈ ബി ഇൻ ടു ഐ. സോ ദിസ് ഈസ് ദ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ to find the shear stress acting along a cross section, right? So therefore your shear stress tau is equal to fa y bar divided by I into b, fa y bar divided by I into b, right? ഇതിലെ ഓരോ ടേംസും എന്താണെന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, നമുക്ക് അതൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതാ ഇതിലാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് കിടക്കുന്നത്. ഡെറിവേഷൻ ഇവിടെ കഴിഞ്ഞു. ഓക്കെ, നമുക്കൊരു ഒരു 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 സിമ്പിൾ റെക്ടാങ്കുലർ സ്ട്രക്ചർ വെച്ചിട്ട് ഞാൻ ഈ കംപ്ലീറ്റ് കാര്യങ്ങൾ പറയാം. ഇവിടെ ജസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യം, എഫ് ഈസ് ദ ഷിയർ ഫോഴ്സ്, എ എന്ന് പറയുന്നത് ഇറ്റ് ഇസ് നോട്ട് ദ ക്രോസ് സെക്ഷൻ ഏരിയ, ഇറ്റ് ഇസ് ദ ഏരിയ എബോവ് ഏരിയ ഓഫ് ദ സെക്ഷൻ എബോവ് ദ സെലക്ടഡ് ഫൈബർ. ഓക്കെ, സെലക്ടഡ് ഫൈബർ ആൻഡ് ഫൈബർ ഈസ് ദ ഡിസ്റ്റൻസ് ടു സെന്റർ ഓഫ് ഗ്രാവിറ്റി. Distance to y bar is the distance from the CG of the section of the total section to the center of the selected area. Okay, to the center of the this area. Okay, center of ഏരിയ സെലക്ടഡ്. ഓക്കെ, ഐ ഷോ യു ദാറ്റ്. നമ്മൾ ടേം ആയിട്ട് എഴുതുന്ന സമയത്താണ് എൻ്റെ കുറെ കൺഫ്യൂഷൻസ് വരിക. ബി വിഡ്ത്ത് ആണ്, ഐ മൊമെന്റ് ഓഫ് ഇനേർഷ്യ ആണ്, റൈറ്റ്? നമുക്ക് ഇതൊരു റെക്ടാങ്കുലർ ക്രോസ് സെക്ഷൻ ബേസ് ചെയ്തിട്ട് ഞാനിത് പറയാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ, ഇഫ് നമ്മളൊരു ഒരു സിംപ്ലി സപ്പോർട്ടഡ് ബീം, ഒരു ഒരു റെക്ടാങ്കുലർ ബീം നമ്മൾ കൺസിഡർ ചെയ്യണമെന്ന് വിചാരിക്കും. ഓക്കെ, സിംപ്ലി സപ്പോർട്ടഡ് ബീം വിച്ച് ഇസ് ഹാവിംഗ് എ റെക്ടാങ്കുലർ ക്രോസ് സെക്ഷൻ. ഓക്കെ, റെക്ടാങ്കുലർ ക്രോസ് സെക്ഷൻ, റൈറ്റ്? ഞാൻ ഈ റെക്ടാങ്കുലർ ക്രോസ് സെക്ഷൻ ഞാൻ ഒന്ന് എന്ന എല്ലാ ചെയ്ത് വരക്കാണ്. ഓക്കെ, ലെറ്റ് ദിസ് ബി ദ ക്രോസ് സെക്ഷൻ. ഓക്കെ, ഇതില് ഓക്കെ, ലെറ്റ് ദിസ് ബി ദ ന്യൂട്രൽ ആക്സിസ്. ഓക്കെ, നൗ ഇഫ് സപ്പോസ് നമ്മൾ ഇവിടെ നമുക്ക് കിട്ടിയ ഇക്വേഷൻ ഇങ്ങനെയാണ്, ടോ ഇസ് ഈക്വൽ ടു എഫ് a y bar divided by I into b. Okay, f എന്ന് പറയുന്നത് it is a shear force acting at this section. For example, ഇതൊരു simply supported beam with a load acting at the center ആണെങ്കിൽ നമുക്കറിയാം ഇതിന്റെ ഷിയർ ഫോഴ്സ് ഡയഗ്രാം ഇതുപോലെ ആയിരിക്കും, അല്ലെ? ഇങ്ങനെയാണ് ഷിയർ ഫോഴ്സ് ഡയഗ്രാം വരിക. ഓക്കെ, ഇഫ് എഫ് ഇസ് ദ ഫോഴ്സ്, വാല്യൂ ഓഫ് ഷിയർ ഫോഴ്സ് ഇസ് എഫ് ബൈ ടു, അല്ലെ? ഇവിടെയൊക്കെ എഫ് ബൈ ടു ആണ് വാല്യൂ വരുന്നത്, കോൺസ്റ്റന്റ് ആണ് ത്രൂ ഔട്ട്. സോ അതുകൊണ്ട് തന്നെ ഷിയർ ഫോഴ്സ് വാല്യൂസ് എഫ് ബൈ ടു. ഓക്കെ, സോ ആക്ച്വൽ ഷിയർ ഫോഴ്സ് നമുക്ക് ആക്ച്വലി എടുക്കേണ്ട അപ്ലൈഡ് ഫോഴ്സ് അല്ല, ഇവിടെ എടുക്കേണ്ടത് ഷിയർ ഫോഴ്സ് ആണ്. അപ്പോൾ ഈ ഒരു കേസിൽ എഫ് ബൈ ടു ആയിരിക്കും നമ്മുടെ ഷിയർ ഫോഴ്സ് വാല്യൂ വരുന്നത്. റൈറ്റ്, നൗ ഏരിയ എടുക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ, നമ്മളോട് ഇപ്പോൾ കാണാൻ പറയുകയാണ് ഫൈൻഡ് ദ ഷിയർ സ്ട്രെസ് അറ്റ് എ ഡിസ്റ്റൻസ് വൈ ഫ്രം ദ ന്യൂട്രൽ ആക്സിസ്. ഓക്കെ, അറ്റ് എ ഡിസ്റ്റൻസ് വൈ ഫ്രം, സോ ഈ ഒരു ഫൈബറിലെ ഷിയർ സ്ട്രെസ് ആണ് കാണാൻ പറയുന്നതെങ്കിൽ, ഈ ഒരു പെർട്ടിക്കുലർ ഫൈബറിൽ ആക്ട് ചെയ്യുന്ന ഷിയർ സ്ട്രെസ് ആണ് കാണാൻ പറയുന്നതെങ്കിൽ, ദെൻ ഈ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ എടുക്കുന്ന ഈ ഒരു ഏരിയ, ഈ ഏരിയ എന്ന് പറയുന്ന ഇറ്റ് ഇസ് ഏരിയ എബോവ് ദ ന്യൂട്രൽ ആക്സിസ്. ഓക്കെ, സോ ഈ ഒരു ഏരിയ ആണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഓക്കെ, ദിസ് ഈസ് യുവർ എ. ഇനി വൈ ബാർ എന്താണെന്ന് ചോദിച്ചാൽ ഇറ്റ് ഇസ് എ ഡിസ്റ്റൻസ് ഫ്രം ദ സെൻട്രോയിഡ്, ഈ സെൻട്രോയിഡിൽ നിന്ന് ഈ ഷേഡഡ് പോർഷന്റെ സെൻട്രോയിഡിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് വൈ ബാർ. ഇതാണ് വൈ ബാർ. ഓക്കെ, ആൻഡ് വിഡ്ത് ബി ഇസ് ദിസ് വൺ. ഓക്കെ, ദിസ് ഈസ് ദ വിഡ്ത് ബി. ഓക്കെ, ആൻഡ് ഐ ഈസ് ദ മൊമെന്റ് ഓഫ് ഇനേർഷ്യ. ഓക്കെ, ആൻഡ് ഐ ഈസ് ദ മൊമെന്റ് ഓഫ് ഇനേർഷ്യ ഓഫ് ദ കംപ്ലീറ്റ് റെക്ടാങ്കുലർ സെക്ഷൻ. അതെന്തായിരിക്കും? ബി ഡി ക്യൂബ് ബൈ ട്വൽവ്. ഓക്കെ, ഇതാണ് ബേസിക് ഇക്വേഷൻ.
ഈ ബേസിക് ഇക്വേഷൻ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എത്രയൊക്കെയാണ്? ആദ്യം ഷിയർ ഫോഴ്സ് കണ്ടെത്തേണ്ടി വരും. ഷിയർ ഫോഴ്സ് കാണാം. അപ്പോൾ ഷിയർ ഫോഴ്സ് ഡയഗ്രാം വരച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഷിയർ ഫോഴ്സ് വരുന്ന പോയിന്റ് കിട്ടും. നോ, ഏരിയ കണ്ടെത്തേണ്ടത്, ഏരിയ എന്ന് പറയുന്നത് ഏത് ഫൈബറാണോ എടുക്കുന്നത് ആ ഫൈബറിന്റെ ടോപ്പ് പോർഷൻ മുകളിലുള്ള ഏരിയ. ഓക്കെ, ഇത്രയും ഏരിയയുടെ എഫക്റ്റ് ആണ് നമ്മൾ ഈ ഒരു ഫൈബറിലേക്ക് വരിക. ഓക്കെ, സോ ഈ ഒരു ടോട്ടൽ ഏരിയ, ഈ ടോട്ടൽ ഏരിയ ആണ് നമ്മുടെ കൺസേൺഡ് ഏരിയ, നോട്ട് ദ ക്രോസ് സെക്ഷൻ ഏരിയ. ടോട്ടൽ ക്രോസ് സെക്ഷൻ ഏരിയ അല്ല ഈ ഒരു ചെറിയ പോർഷൻ മാത്രം. ഓക്കെ, വൈബാർ എന്ന് പറഞ്ഞാൽ ഇതാണ് വൈബാർ. ഓക്കെ, സോ ദിസ് ഇസ് ഓൾ അബൌട്ട് റെക്ടാങ്കുലർ ക്രോസ് സെക്ഷൻ. റെക്ടാങ്കുലർ ക്രോസ് സെക്ഷന്റെ കേസ് മാത്രമേ ആസ് പെർ കെ ടി യു സിലബസ് പറയുന്നുള്ളൂ. ഇനി ഇവിടെ ഒരു റിലേഷൻഷിപ്പും കൂടെ നമുക്ക് ആവശ്യം വരും. ഒരു റിലേഷൻഷിപ്പ് എന്താ വെച്ചാൽ, യുവർ മാക്സിമം ഷിയർ സ്ട്രെസ് ഇസ് ആക്ച്വലി ഗിവൺ ബൈ ഇറ്റ് ഇസ് ഈക്വൽ ടു 1.5 ടൈംസ് ടോ ആവറേജ് ആണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് പിന്നീട് ആവശ്യം വരും. മാക്സിമം ഷിയർ സ്ട്രെസ്, ഓക്കെ, മാക്സിമം ഷിയർ സ്ട്രെസ് ഇസ് ഈക്വൽ ടു 1.5 ടൈംസ് ടോ ആവറേജ്. ആൻഡ് ദ ടോ ആവറേജ് എന്ന് പറഞ്ഞാൽ 1.5 ടൈംസ് ഷിയർ ഫോഴ്സ് ഡിവൈഡഡ് ബൈ ക്രോസ് സെക്ഷൻ ഏരിയ ആണ്, ബൈ ബി ഇൻ ടു ഡി. ഓക്കെ, ഇറ്റ് ഇസ് ദ ടോ മാക്സ്. ഓക്കെ, സി മാക്സിമം ഷിയർ സ്ട്രെസ്. ഇനി അതേപോലെ തന്നെ റെക്ടാങ്കുലർ ക്രോസ് സെക്ഷനിലുള്ള ഷിയർ സ്ട്രെസ്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ ഒരു ഇക്വേഷൻ വെച്ച് സോൾവ് ചെയ്താൽ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്താൽ എൻ്റെ കാര്യങ്ങൾ നമുക്ക് ആസ് പെർ സിലബസ് പറയാത്തതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഷിയർ സ്ട്രെസ് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ബേസിക് ലോജിക്കിൽ നമുക്ക് ആലോചിച്ച് നോക്കാം. സോ ഷിയർ സ്ട്രെസ് നമുക്ക് വൈ വാല്യൂ മാറുന്നതിനനുസരിച്ച് ഷിയർ സ്ട്രെസ്സിൽ എന്തൊക്കെ വേരിയേഷൻ വരുന്നു നോക്കാം. ഓക്കെ, സി ഷിയർ സ്ട്രെസ് അറ്റ് ദിസ് ടോപ്പ് ഫൈബർ എത്രയാണെന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു ടോപ്പ് റെക്ടാങ്കുലർ സെക്ഷന്റെ ടോപ്പ് ഫൈബറിൽ ഷിയർ സ്ട്രെസ് എന്ന് വെച്ചാൽ വെൻ വൈ ഇസ് ഈക്വൽ ടു വൈ മാക്സ്. ഓക്കെ, ഈ പോയിന്റിൽ എത്തുമ്പോൾ വൈ ഇസ് ഈക്വൽ ടു വൈ മാക്സ് ഓർ വൈ ഇസ് ഈക്വൽ ടു, സോ വെൻ യുവർ വൈ വാല്യൂ ഇസ് ഈക്വൽ ടു ഇഫ് സപ്പോസ് ഇറ്റ് ഇസ് ഡി. ഓക്കെ, ഡി ഇസ് ദ ഡയമെൻഷൻ, ഡി ബൈ ടു, വെൻ വൈ ഇസ് ഈക്വൽ ടു ഡി ബൈ ടു, യുവർ ഷിയർ സ്ട്രെസ് വാല്യൂ ഇസ് ഈക്വൽ ടു എന്തായിരിക്കും? ഷിയർ സ്ട്രെസ് വാല്യൂ എന്ന് പറയുന്നത് എഫ് എ വൈ ബാർ ഡിവൈഡ് ബൈ ഐ ഇൻ ടു ബി ആണ്. അപ്പൊ എന്ത് വേണം? ഈ ഫൈബറിന്റെ മുകളിലുള്ള ഏരിയ വേണം എടുക്കാൻ. ഇതിന്റെ മുകളിൽ വേറെ ഏരിയ ഒന്നുമില്ല. സോ ദാറ്റ് മീൻസ് ദ ഷിയർ സ്ട്രെസ് വാല്യൂ അറ്റ് ദ ടോപ്പ് ഫൈബർ ഇസ് സീറോ. സിമിലർലി ഷിയർ സ്ട്രെസ് വാല്യൂ അറ്റ് ദ ബോട്ടം ഫൈബർ വിൽ ഓൾസോ ബി ഈക്വൽ ടു സീറോ. ഓക്കെ, ഇനി ഇത് എപ്പോഴാണ് മാക്സിമം ആവുക? ടോ എപ്പോഴാണ് മാക്സിമം ആവുക എന്ന് വെച്ചാൽ വെൻ യുവർ വൈ ബിക്കം സീറോ, അല്ലെ, വൈ വാല്യൂ സീറോ ആവുന്ന പോയിന്റിൽ, അല്ലെ, എപ്പോഴോ സെൻട്രിൽ അല്ലെങ്കിൽ സെൻട്രോയിഡ് പൊസിഷനിൽ വെൻ വൈ വാല്യൂ ഇസ് സീറോ എന്ത് കിട്ടും? എനിക്ക് മാക്സിമം ഏരിയ കിട്ടും. ഇത് എപ്പോഴാണ് സ്ട്രെസ് മാക്സിമം ആവുക? ഏരിയ ഈസ് മാക്സിമം. ഏരിയ എപ്പോഴാണ് മാക്സിമം ആവുക? വൈ സീറോ ആവുമ്പോഴാണ് ഏരിയ മാക്സിമം, അല്ലെ. വൈ ഡിസ്റ്റൻസ് ഇത് സീറോ ആവുന്ന പോയിന്റ്, വൈ ഡിസ്റ്റൻസ് സീറോ ആവുമ്പോഴാണ് എനിക്ക് ഈ ഫുൾ ക്രോസ് സെക്ഷൻ കിട്ടുക, ഏരിയ കിട്ടുക, മാക്സിമം ഏരിയ. ഓക്കെ, സോ ദാറ്റ് ബിക്കംസ് ടോ മാക്സ്. വെൻ വൈ ഇസ് ഈക്വൽ ടു സീറോ യുവർ ടോ ബിക്കംസ് ടോ മാക്സ്. സോ മാക്സിമം ഷിയർ സ്ട്രെസ് വരുന്നത് സെന്റർ പോയിന്റിലാണ്. ഓക്കെ, നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും ദ വേരിയേഷൻ ഇസ് സെക്കൻഡ് ഡിഗ്രി വേരിയേഷൻ ആണ് വരിക. പാരബോളിക് ആയിട്ടുള്ള കർവ് കിട്ടുക, അത് ഇതുപോലെയാണ് വരിക കർവ്. ദ വേരിയേഷൻ ഇസ് സംതിങ് ലൈക്ക് ദിസ്. ഓക്കെ, സോ മാക്സിമം ഷിയർ സ്ട്രെസ് വരുന്ന സെന്റർ എൻ പോയിന്റിൽ യുവർ ഷിയർ സ്ട്രെസ് ഇസ് വെരി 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 മിനിമം ഓർ ഇറ്റ് ഇസ് സീറോ. ഷിയർ സീറോ ഷിയർ സ്ട്രെസ് ആയിരിക്കും. ഇതിപ്പോൾ അതൊക്കെ കൂടും, ആൻഡ് കൂടുന്നത് ഒരു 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 കർവ് മാനറിലാണ് കൂടുക. ആൻഡ് മാക്സിമം ഷിയർ സ്ട്രെസ് ഇസ് അറ്റ് ദ ടോപ്പ്. ഓക്കെ, സോ ഇതാണ് ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബെൻഡിങ് സ്ട്രെസ്സിന്റെ കേസിൽ ബെൻഡിങ് സ്ട്രെസ് ഇസ് മാക്സിമം അറ്റ് ദ ടോപ്പ്. ഓക്കെ, ആൻഡ് മിനിമം അറ്റ് ദ സെന്റർ. ഷിയർ സ്ട്രെസ്സിന്റെ കേസിൽ ഷിയർ സ്ട്രെസ് ഇസ് മാക്സിമം അറ്റ് ദ സെന്റർ ആൻഡ് മിനിമം ഓർ സീറോ അറ്റ് ദ എൻഡ്സ്. ഓക്കെ, സോ ഈ ഒരു കൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ റെയിൽവേ ട്രാക്കിന്റെ ഒക്കെ കേസ് നമ്മൾ ഇനീഷ്യൽ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ റെയിൽവേ ട്രാക്ക് ഒക്കെ നമ്മൾ പൊതുവെ ചെയ്യുന്നത് ഒരു ഐ സെക്ഷൻ ആണ് കൊടുത്തിട്ടുണ്ടാവുക, അല്ലെ. ഐ സെക്ഷൻ ആണ് റെയിൽവേ ട്രാക്കിന്റെ എല്ലാം കേസിൽ കാണാം. ഓക്കെ, ഒരു അൺസിമെട്രിക് ആയിട്ടുള്ള ഒരു വൺ സൈഡ് സിമെട്രി വരുന്ന ഒരു ഒരു ഐ സെക്ഷൻ, റൈറ്റ്? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, മെറ്റീരിയൽ സേവ് ചെയ്യാനും അതേപോലെ അത് അതിന് റിക്വയർഡ് സ്ട്രെങ്ത് ഉള്ളതുകൊണ്ടാണ്. കാരണം എന്താ, ഈ ഒരു ബെൻഡിങ് സ്ട്രെസ് നമുക്ക് മനസ്സിലായി മാക്സിമം ആയിട്ട് ഔട്ടറിലായിരിക്കും, സെൻട്രലിൽ ബെൻഡിങ് സ്ട്രെസ് സീറോ ആയിരിക്കും. ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക, അല്ലെ. ഇവിടെയാണ് സിഗ്മ മാക്സിമം വരിക, റൈറ്റ്? അപ്പോൾ സെൻട്രൽ പോർഷനിലേക്ക് എത്തുന്നതനുസരിച്ച് ബെൻഡിങ് സ്ട്രെസ് വാല്യൂ ഇസ് വെരി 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 മിനിമം, അല്ലെ. അപ്പോൾ അതുകൊണ്ട് സെൻട്രൽ പോർഷനിൽ നമ്മൾ വെറുതെ ഒരുപാട് മെറ്റീരിയൽ കൊടുത്ത് വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. യു ക്യാൻ റെഡ്യൂസ് ദ മെറ്റീരിയൽ. ഓക്കെ, പക്ഷേ വേറെ പ്രശ്നമുണ്ട്. എന്താണ്? ഷിയർ സ്ട്രെസ് സെൻട്രൽ പോർഷനിൽ മാക്സിമം ആയിരിക്കും, പക്ഷേ കമ്പയർഡ് ടു ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ സിഗ്മ മാക്സ്. ഓക്കെ, ടോ മാക്സ് വാല്യൂ സിഗ്മ മാക്സിന്റെ മാഗ്നിറ്റ്യൂഡ് വെച്ച് നോക്കുമ്പോൾ ടോ മാക്സ് വാല്യൂ ഇസ് വെരി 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 ലെസ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മിനിമം എമൗണ്ട് ഓഫ് മെറ്റീരിയൽ മാത്രമേ വേണ്ടൂ, ആൻഡ് ദാറ്റ് മെറ്റീരിയൽ ഇസ് പ്രൊവൈഡ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഒപ്റ്റിമം ആയിട്ട് നമ്മൾ ഐ സെക്ഷൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഐ ഹോപ്പ് ദാറ്റ് എക്സ്പ്ലെയിൻസ് ദ ലോജിക്.
ഇത്രയാണ് കാര്യങ്ങൾ. ഡിസ്ട്രിബ്യൂഷൻ ഇതാണ്, ഇതേപോലെ പിന്നെ റെക്ടാങ്കുലർ സെക്ഷന്റെ കേസിൽ ഈ ഒരു ഇക്വേഷനും കൂടെ ഓർത്തിരിക്കണം. മാക്സിമം വാല്യൂ എന്നുവെച്ചാൽ ആവറേജ് വാല്യൂ ഉണ്ടെങ്കിൽ മാക്സിമം വാല്യൂ ഡയറക്റ്റ് ആയിട്ട് കണ്ടെത്താം, മാക്സിമം വാല്യൂ നമുക്ക് കിട്ടുന്നത് അതിന്റെ സെൻട്രൽ പോർഷനിലായിരിക്കും. ഓക്കെ, സോ ഫൈൻ, താങ്ക് യു.